ഇപ്പോൾ വിദഗ്ധ സംഘം ഡോക്ടർ പി എസ് ഈസ കൂടി നമുക്കപ്പോൾ ടെലിഫോണിൽ ചേരുകയാണ്. ഡോക്ടർ പി എസ് ഈസ, വലിയ ആശങ്കയുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അരിക്കൊമ്പൻ ഇപ്പോഴും കമ്പത്ത് തന്നെ തുടരുകയാണ്. ആളുകൾ വാതിലടച്ചകത്തിരിക്കേണ്ട അവസ്ഥയാണ് അവിടെയുള്ളത്. അടിയന്തര നടപടിയിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യം. പറഞ്ഞോളൂ ഈസ, കേൾക്കാം. അല്ല, ഇത് ആനകളുടെ കാര്യത്തിൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇപ്പൊ ഡീൻ കുര്യാക്കോസ് പറഞ്ഞത് എന്താ, നമ്മുടെ ആന സ്നേഹികളുടെ തീരുമാനം. ഈ വിദഗ്ധ സമിതിയിലുള്ളവരുടെ അനുഭവവും അതിനു മുമ്പുള്ള ആ ഒരു അനുഭവങ്ങളും അതേപോലെ തന്നെയുള്ള അറിവുകളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് തീരുമാനങ്ങൾ എടുത്തത്. അത് ജനങ്ങളെ, ചിന്നക്കനാലിലെ ജനങ്ങളെ എങ്ങനെ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റും, അതേപോലെ തന്നെ ആനയുടെ പ്രശ്നത്തിലും നമുക്ക് ഏത് രീതിയിൽ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇവർക്ക് ആർക്കും അറിയാതെ പോകുന്ന ഒരു സംഭവം ഹൈക്കോടതി, സുപ്രീം കോടതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ജസ്റ്റിസ് ദീപക് വർമ്മയുടെ ഒരു ഹൈപവർ കമ്മിറ്റി, ആ കമ്മിറ്റി തന്നെ പറഞ്ഞിട്ട് കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നത് നോ മോർ ക്യാപ്ചർ ഫ്രം ദി വൈൽഡ് എന്നാ, അത് വൈൽഡിൽ നിന്ന് പിടിക്കരുതെന്നാ. എനിക്ക് ഞാൻ അറിഞ്ഞിടത്തോളം തമിഴ്നാടിന്റെ മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു ഓർഡർ ഉണ്ടെന്നാ ഞാൻ അറിഞ്ഞത്, പിടിക്കരുത്, പിടിച്ച് കൂട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ടൊരു ഓർഡർ ഉണ്ടെന്നതാ. അപ്പോ അവിടെ ശരിയാണ്, നമ്മൾ ഇത്തരം സ്ഥലങ്ങളിൽ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. നമ്മളതിനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വാസ്തവത്തിൽ റേഡിയോ കോളർ അറ്റാച്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. റേഡിയോ കോളർ ഇട്ടിട്ട് തന്നെയാണ് എന്നിട്ടും ആ ഭാഗത്തേക്ക് പോകുന്നത്. പക്ഷെ ആ പോകുന്ന പോക്ക് കണ്ടാൽ അറിയാം ആളുകൾ അതിന്റെ പിന്നാലെയുണ്ട് എന്നുള്ളത്. കാരണം ആന വരണ്ടിട്ടാണ് ഓടുന്നത്, വാലൊക്കെ പൊക്കിയിട്ടാണ് ഓടുന്നത്. അപ്പോ ആ ഒരു സാഹചര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ സാധാരണത്തിൽ പറയുന്ന പോലെ ആളുകൾ ആശങ്കപ്പെട്ടാൽ എന്തൊക്കെ ചെയ്യുന്നു പറയാൻ പറ്റില്ല എന്നുള്ളതൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇത് അതിനെ മാറ്റി അകറ്റി നിർത്താൻ, ഈ ജനവാസ മേഖലയിൽ നിന്നും അകറ്റി നിർത്താനുള്ള ശ്രമമാണ് ഇപ്പോ തമിഴ്നാടും കേരള വനം വകുപ്പുകൾ സഹകരിച്ചുകൊണ്ട് ചെയ്യുന്നത്. അതിപ്പോ നിൽക്കുന്നത് കമ്പം ടൗണിലല്ല, അത് കമ്പം ടൗണിൽ നിന്നും മാറിയിട്ട് കമ്പം വാലി എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെയാണ് ഈ പുളിയും ഒക്കെ ഉള്ള പുളിയുടെ തോട്ടങ്ങളൊക്കെ ഉള്ളത്. തമിഴ്നാട് ഇപ്പൊ ശ്രമിക്കുന്നതും അതിനെ പിടിച്ച് മയക്കുവെടി വെച്ച് അതിനെ കൂട്ടിലാക്കാനല്ല, അതിനെ കാട്ടിലെ ഉള്ളിലെ ഉൾപ്രദേശങ്ങളിലേക്ക് വിടാനായിട്ടുള്ള ശ്രമമാണ് അവരും നടത്തുന്നത്. താങ്കൾക്ക് ആ മേഖല അറിയാമെങ്കിൽ ഡോക്ടർ പി എസ് ഈസ, അത് എത്രത്തോളം ശ്രമകരമായിരിക്കും? കാരണം ജനവാസ മേഖലയിലൂടെയാണ് കടന്നു വന്നത്. ഇപ്പോൾ കമ്പം ടൗണിൽ അല്ലെങ്കിലും കമ്പം ടൗണിൽ അക്രമാസക്തനായി ഓടുന്ന ആനയെ നമ്മൾ കണ്ടതാണല്ലോ. അക്രമാസക്തനാന്ന് പറയാൻ പറ്റില്ല, കാരണം ഒന്നിനെയും ആ വഴിയിലൊന്നും ഒന്നിനെ ഉപദ്രവിച്ചായിട്ട് കണ്ടില്ല. പിന്നെ ഓട്ടോയോ ഓട്ടോറിക്ഷയൊക്കെ വാഹനങ്ങളടക്കം തകർത്തിരുന്നു. വഴിയിലൊന്നും ആ പോകുന്ന വഴിയിൽ ഇതായിട്ട് കണ്ടില്ല. പിന്നെ ആ ഒരു അറ്റത്ത് പോയി ഡെഡ് എൻഡിൽ പോയി തിരിച്ചു വരുമ്പോ അവിടെ ഒരു പ്രായം ചേർന്ന ഒരു ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്, ഒരു അമ്മാമ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു ആന രാവിലെ ഇതുപോലെ നഗരത്തിൽ ഇറങ്ങുമ്പോ അത് വലിയ ആശങ്ക തന്നെയല്ലേ, വലിയ പേടി തന്നെയല്ലേ? തീർച്ചയായിട്ടും ആശങ്ക അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആശങ്കയാണ്. അതെ, വലിയ ഇനിയുള്ള തീരുമാനം ഏത് രീതിയിൽ തമിഴ്നാടിന് പറ്റും? താങ്കൾ നേരത്തെ പറഞ്ഞു ഇതിനെ പിടിച്ചു കൂട്ടിലാക്കാൻ എന്തായാലും തമിഴ്നാട്ടിലും ആ നിയമം ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ കോടതി ഉത്തരവ് ഉണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ തുരത്തുകയാണ് ചെയ്യേണ്ടത് വനത്തിലേക്ക്. അത് അവിടെ സാധ്യമാകുമോ? ഈ ജനവാസ മേഖലയ്ക്ക് അരികിലുള്ള ഈ കൊമ്പനത്തെ തുരത്താനാണ് ചീഫ് കൺസർവേറ്റർ, അവിടുത്തെ ചീഫ് ഓഫ് ലൈഫ് ശ്രീ ശ്രീനിവാസ റെഡ്ഡി പ്രതികരിക്കുന്നത് കേട്ടു. അതിനെ പിടിച്ച് വേണ്ടി വന്നാൽ അതിനെ മയക്കുവെടി വെച്ച് ഉൾവനത്തിലേക്ക് വിടും എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം എത്രമാത്രം അതിനെ ഉള്ളിലേക്ക് ഈ പടക്കം പൊട്ടിച്ചോ അല്ലെങ്കിൽ ആകാശത്തേക്ക് ഓടി വെച്ചിട്ടോ അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കിയിട്ടോ നടക്കും എന്നുള്ളതിനെ പറ്റി അറിയില്ല. കാരണം ആളുകളുമായിട്ട് വളരെയധികം പരിചയമുള്ളൊരു മൃഗമായതുകൊണ്ട് അത് എത്രമാത്രം സാധിക്കും എന്നുള്ള അറിയില്ല. പക്ഷെ ഇതാണ് അതിനൊരു സാധ്യത അവർക്കുണ്ട്, അവരത് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് മിക്കവാറും അവര് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അതെ, ഒരു കാര്യം കൂടി, നമ്മൾ ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട സമയമാണോ എന്ന് പോലും അറിയില്ല. എങ്കിൽ പോലും താങ്കളെ കിട്ടിയ സ്ഥിതിക്ക് ഒന്ന് ചോദിക്കുകയാണ്. വലിയ വിമർശനം വനം വകുപ്പിനെതിരെയും വിദഗ്ധ സമിതിക്കെതിരെയും ഒക്കെ വരുന്നുണ്ടല്ലോ. ഇവ അപ്പോൾ ഈ റേഡിയോ കോളർ ആണ് ഏറ്റവും പ്രധാനമായും ചോദിക്കുന്നത്. നമ്മുടെ യൂട്യൂബിലടക്കം വലിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. റേഡിയോ കോളർ ഘടിപ്പിച്ചാണ് വിട്ടത്, പിന്നെ എന്തുകൊണ്ട് ഈ നീക്കം, അരിക്കൊമ്പന്റെ നീക്കം അറിഞ്ഞില്ല എന്നുള്ളത്? റേഡിയോ കോളർ വെച്ചിട്ട് തന്നെയാണ് അരിക്കൊമ്പന്റെ നീക്കം. ലോവർ ക്യാമ്പിലേക്ക് പോകുന്നു, കുമിളിയിൽ വന്നൊന്നും കുമിളിയിൽ നിന്ന് താഴേക്ക് പോയി എന്നുള്ളതും മനസ്സിലായത് അങ്ങനെ തന്നെയാ. അവര് വാസ്തവത്തിൽ ഇതിന് സാറ്റലൈറ്റ്
വെച്ചിട്ടുള്ള ഒരു ട്രാക്കിങ്ങിന്റെ സിഗ്നൽ കിട്ടുന്നുണ്ട്. അതായത് ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നൽ കിട്ടുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു മണിക്കൂറിൽ ഒരു സിഗ്നൽ, ഒരു മണിക്കൂറിനുള്ളിലാണ് സിഗ്നൽ കിട്ടുക എന്ന് തോന്നുന്നു. പക്ഷെ അതുകൂടാതെ നമ്മള് VHF വെച്ചിട്ടുള്ള ഒരു സാധനം കൂടി ഉണ്ട്, അത് ആന്റന വെച്ചിട്ട്. അതിന് നമുക്ക് ഈ പറഞ്ഞ സാറ്റലൈറ്റിന്റെ പരിമിതികളൊന്നുമില്ല, അത് പോയി നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. പോയി അതിന്റെ സിഗ്നൽ ഏത് ഡയറക്ഷനിലാണ് ആനയുള്ളത് എന്നെ പറ്റി നമുക്ക് വ്യക്തമായിട്ട് ധാരണ കിട്ടും. അപ്പൊ അവര് ശ്രമിച്ചിട്ടുണ്ട്. ഇത് സീ രാത്രിയും കൂടിയാണ് ഇത് സഞ്ചരിച്ചതെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോ മനുഷ്യരുടെ ഇതിലൊരു പരിമിതികളുണ്ടല്ലോ, ആ പരിമിതികൾ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അത് തെറ്റായ തീരുമാനമായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇത്രയൊക്കെ അറിഞ്ഞത്, അല്ലെങ്കിൽ അറിയില്ലല്ലോ. അതെ, ഈ അരിക്കൊമ്പനും പരിക്കേറ്റിട്ടുണ്ട്, തുമ്പിക്കൈക്കൊക്കെ മുറിവേറ്റിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അത് മുമ്പേ ഉള്ളതല്ലേ, നേരത്തെ ഉള്ളതാണ്, വിടുമ്പോഴേ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. നടുഭാഗത്തായി തുമ്പിക്കൈയുടെ ആ താഴെ നിന്നും കുറച്ച് മുകളിലേക്കായി ഒരു വേറെ ആനയുമായിട്ടുള്ള ഇതിന്റെ ഇടയ്ക്കാണ് സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോഴും ആനകൾക്ക് അങ്ങനെ ഒരു ഇരട്ട പേരിട്ട് വിളിക്കാൻ എനിക്കിഷ്ടല്ല. ഓ അല്ല, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും പറയാനും ഒരു പേര് വേണമല്ലോ. അങ്ങനെ വേണമൊന്നുമില്ല, പ്രശ്നം ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞാലും മതി. അപ്പൊ PM7 P27 എന്നൊക്കെ പറഞ്ഞില്ലേ, അല്ലാണ്ട് അരിക്കൊമ്പനെന്നോ വലയാളിക്കൊമ്പനെന്നോ ഒന്നും വിളിക്കുന്നത് ശരിയല്ല. എനിവേ, അത് വ്യക്തിപരമാണ് പറഞ്ഞിട്ട് കാര്യം. അപ്പൊ എന്തായാലും ഈ മയക്കുവെടി വെച്ച് കാട്ടിലേക്ക് തുരത്തണമെങ്കിലും അതൊരു വലിയ പ്രൊസീജിയർ അല്ലേ? ഈ മയക്കുവെടി വെച്ച് ആന മയങ്ങിയ ശേഷം കുങ്കിയാനകൾ ഉപയോഗിച്ച് നമ്മൾ ഇവിടുന്ന് വിട്ട പോലെയുള്ള ഒരു ദൗത്യം അവിടെയും വേണ്ടി വരുമെന്നാണ് അല്ലേ? അവിടെ വേണ്ടി വരും. അതിപ്പോ ആനമലയെന്ന് അവര് കുങ്കികളെ, തമിഴ്നാട്ടിലെ കുങ്കികള് വളരെ മടുക്കന്മാരായിട്ടുള്ള കുങ്കികളാ. അപ്പൊ അവര് അതിൽ നിന്ന് അവിടെ നിന്ന് പുറപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. നമ്മുടെ എത്ര ദിവസത്തെ ദൗത്യമാണ് ഇപ്പോൾ നമ്മൾ പറ്റരുത് എന്ന് വിചാരിച്ച കാര്യമാണ് ഇപ്പോൾ അരിക്കൊമ്പനി സാധിച്ചെടുത്തിരിക്കുന്ന, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും ഇതിനെ അങ്ങോട്ടേക്ക് തുരത്തിയാലും തിരിച്ചു വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ? നമ്മളൊരു ഒരു 10% സാധ്യത നമ്മൾ ഇതിൽ എപ്പോഴും കാണാറുണ്ട്. ഇവിടെ 10% കണ്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ധാരാളം ജനവാസ മേഖലകൾ കടന്നു വേണം അതിന് വരാൻ എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. അതേപോലെ തന്നെ ട്രാഫിക് ഉള്ള സ്ഥലങ്ങൾ അതെല്ലാം കഴിഞ്ഞ് വേണം വരാൻ. അപ്പൊ അതുകൊണ്ട് ആ ശ്രമത്തെ നമുക്കെപ്പോഴും പരാജയപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രതീക്ഷ. ഇപ്പോ തമിഴ്നാട്ടില് അവര് 2 പ്രാവശ്യം മയക്കോടി വെച്ചിട്ട് കൊണ്ടുവന്ന് ആനമലയിൽ വിട്ടുണ്ട്. ആദ്യം വിട്ടു, അത് തിരിച്ചുപോയി, വീണ്ടും അതിനെ തന്നെ വിടുവിച്ചു, മയക്കോടി വെച്ചു, വീണ്ടും അതിനെ വിട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പോയി ചില ക്രോപ്പ് റൈഡിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഉള്ളതായിട്ട് ഇപ്പോഴും റിപ്പോർട്ടൊന്നുമില്ല. അപ്പൊ സക്സസ്ഫുൾ ആയിട്ടുള്ളത് ഉണ്ട്, ധാരാളം അനുഭവങ്ങള് ഉണ്ട്. ഈ അരിക്കൊമ്പന്റെ വാർത്തകൾ എപ്പോഴും വരുമ്പോൾ ഡോക്ടർ PS Eesa എപ്പോഴും ഉന്നയിക്കുന്ന ഒരു ചോദ്യവും ചർച്ചയാകുന്നതും ഒക്കെ ഈ ആനയുടെ ബുദ്ധിയെക്കുറിച്ചൊക്കെയാണ്. ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ അരിക്കൊമ്പനെ സംബന്ധിച്ച് താങ്കൾക്ക് ആ പേര് വിളിക്കുന്നത് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാമെങ്കിലും അത് പറഞ്ഞേ വെച്ചേയുള്ളൂ. അരിക്കൊമ്പനെ സംബന്ധിച്ച് ഇതുപോലെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഒരു ഹോബി ആയിട്ട് മാറിയിരിക്കുകയാണ്. വനത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ ചർച്ച ചെയ്തൊക്കെ അവിടെ ചിന്നക്കനാലിലേക്ക് ഇറങ്ങിയിരുന്നത് ഭക്ഷണമില്ലാത്തതുകൊണ്ടോ വെള്ളമില്ലാത്തതുകൊണ്ടോ ഒക്കെ ആണെന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നിരുന്നു. പക്ഷെ ഇപ്പോ ഈ വനമേ പെരിയാറിൽ ഇഷ്ടംപോലെ കഴിക്കാനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ ഉള്ളിടത്തു നിന്നാണ് തിരിച്ച് ജനവാസ മേഖലയിലേക്ക് വന്നത്. അപ്പൊ ഇതിന്റെ ഒരു സ്വഭാവത്തെ നമ്മൾ ഈ സമയത്ത് എങ്ങനെ കാണുന്നു? ഇത് ഈവൻ ചിന്നക്കനാലിലും ഭക്ഷണമില്ലാത്തത് കൊണ്ടാണ് വന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മള് വാസ്തവത്തിൽ നമ്മൾ ചെയ്യാതെ പോകുന്ന ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഓരോ ഇൻസിഡന്റും ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഒരു സിറ്റുവേഷൻ അനാലിസിസ് എന്ന് പറയും, നമ്മൾ അവിടെ ഒരു വിശകലനം നടത്തണം. എന്തൊക്കെയാണ് സംഭവിച്ചത്, ഏത് സാഹചര്യത്തിലാണ് അത് അവിടെ വന്നത്, അതിന്റെ ആ ചുറ്റുപാടുകൾ, ആ സമയത്തുള്ള കോണ്ടെക്സ്റ്റ്, സന്ദർഭം, അത് നമ്മളൊന്ന് അന്വേഷിക്കണം. ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ അടുത്ത നടപടികളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല, ഏത് രീതിയിൽ തടയാൻ പറ്റും എന്നുള്ളതിലേക്ക് പോകാൻ പറ്റില്ല. നിർഭാഗ്യവശാൽ ഒരു സ്ഥലത്തും നമ്മൾ അങ്ങനെ ഒരു അനാലിസിസ്, ഒരു വിശകലനം നടത്തുന്നില്ല. ഇപ്പൊ ഇവിടെ തന്നെ ന്യൂസ് 18 തോന്നുന്നു അതോ വേറെ ഏതിലോ മറ്റേ ഒരു റിട്ടയർഡ് ഫോറസ്റ്റ് ഓഫീസർ വേറെ ഒരു സംഭവം പറയുന്നുണ്ടായിരുന്നു, ഇത് അരിക്ക് വേണ്ടി വന്നല്ല എന്ന്. തന്നെയല്ല, അരി ഇന്ന് ആനയ്ക്ക് ജീവിക്കാനൊന്നും പറ്റില്ല, അത് വേറെ കാര്യം. തന്നെയല്ല, അവിടെ ധാരാളം ഭക്ഷണം ഉണ്ട്. ഇപ്പൊ ചാനലുകൾ തന്നെ ഇറക്കിയിട്ടുള്ള ദൃശ്യത്തിൽ തന്നെ ധാരാളം പുല്ല്, നല്ല ഭംഗിയായിട്ടുള്ള നല്ല പുല്ല് തിന്നുന്ന ചിത്രങ്ങളൊക്കെ കണ്ടിരുന്നു, വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പോ
അതൊന്നും അല്ല പ്രശ്നം. വേറെ എന്തോ ഒരു സാധനം ഇതിനെ ആകർഷിക്കുന്നുണ്ട്. ആ ആകർഷിക്കുന്ന സാധനം എന്താന്നുള്ളതും എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിശകലനം നടത്തണം. പക്ഷെ അത് ആർക്കും ഇഷ്ടമല്ല അങ്ങനെ നടത്തുന്നത്. കാരണം അങ്ങനെയാണ് നമ്മുടെ സമൂഹം, ആ രീതിയിലാണ് ഞങ്ങൾ പറയുന്നത് കേട്ടാ മതി എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് പോകുന്നത് അത് ശരിയല്ല. അത് എന്നാലും മാത്രമേ നമുക്ക് ഭാവിയില് അല്ലെങ്കിൽ അടുത്ത ദിവസം ഇത് വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യുന്നത്, അവിടെ എന്താ പ്രശ്നം, ഇവനെ ആകർഷിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ടാ വരുന്നത്, അവിടെയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അതൊരു ഗവേഷണം തന്നെ നടത്തേണ്ടി വരില്ലേ അങ്ങനെയാണെങ്കിൽ? ഇതിന് ഗവേഷണം ഒന്നും വേണ്ട. ഇപ്പൊ ഉണ്ടായ സാഹചര്യങ്ങൾ മുഴുവൻ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗവേഷണം ഞാൻ ഉദ്ദേശിച്ചത് അത് ഒരു വർഷങ്ങളെടുത്തുകൊണ്ടുള്ള പരിപാടിയൊന്നും ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഓരോ സ്ഥലത്തും ഉണ്ടായിട്ടുള്ള സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് അവിടെ പോയി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഓഫീസേഴ്സിനോടും അവിടെ അഫക്റ്റഡ് ആയിട്ടുള്ള ജനങ്ങളോടും സംസാരിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. ഒരു കാര്യം കൂടി ചോദിച്ചോ ഡോക്ടർ പി സിസ, ഇപ്പോ നമുക്ക് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം, മയക്കുവെടി വെക്കാൻ തമിഴ്നാട് സജ്ജമാണ്, അവിടെ ഉദ്യോഗസ്ഥർ തയ്യാറാണ്, കുങ്കിയാനകൾ രണ്ട് കുങ്കിയാനകളെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കാനുള്ള എല്ലാ നീക്കത്തിലുമാണ് തമിഴ്നാട് എന്ന് അറിയുന്നു. ഇത് വലിയൊരു ഉദ്യമമല്ലേ? നമ്മൾ ഇവിടെ നടത്തിയതുപോലെയുള്ള ചിന്നക്കനാൽ നടത്തിയതുപോലെയും അല്ല. അപ്പോൾ അത് ഏത് രീതിയിലാണ് താങ്കൾ ആ ഒരു ദൗത്യത്തെ കാണുന്നത്? എനിക്ക് തോന്നുന്നത് ചിന്നക്കനാലിനും കുറച്ചും കൂടി ഈസിയാണ്. കാരണം ഇത് ഒരു താഴെ വാലി എന്ന് പറയുമ്പോൾ ഫ്ലാറ്റ് ഏരിയ ആണ്. അപ്പൊ അത്രക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇത്ര സമയത്തിനുള്ളിൽ ആനമലയിൽ നിന്നും കുങ്കിയെ കൊണ്ടുവന്നു എന്നുള്ളത് അവിശ്വസനീയമാണ്. അതിന് താഴെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നതിനെ കൊണ്ടുവന്നാണോ എന്ന് എനിക്കറിയില്ല. അത്ര പെട്ടെന്ന് ഇവിടെ എത്തിക്കാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിന്റെ ദൃശ്യം ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. മറ്റൊരു ചോദ്യം, ഈ അരിക്കൊമ്പൻ അനുകൂലികൾ, അരിക്കൊമ്പൻ ഫാൻസിന്റെ ഒക്കെ ഒരു ചോദ്യം, ഈ മയക്കുവെടി വെച്ചതേ ഉള്ളല്ലോ, ഇപ്പോഴൊന്നും മയക്കുവെടി വെച്ച് കൊണ്ടുവിട്ടതേ ഉള്ളൂ, അന്ന് തന്നെ ഒരു തവണ അല്ലായിരുന്നു ഷൂട്ട് ചെയ്യേണ്ടി വന്നത്, അപ്പൊ ഈ ഇനിയും വീണ്ടും ഒരു മയക്കുവെടി വെക്കുന്ന ആനയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ? ഈ ആനയുടെ ആരോഗ്യവും മയക്കുവെടി വെക്കാൻ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളും ഒക്കെ നോക്കിയിട്ട് അതിന്റെ വിദഗ്ധര് തീരുമാനിച്ചുള്ളൂ. ഇപ്പൊ തമിഴ്നാട്ടില് ഇതിൽ നല്ല വിദഗ്ധരുണ്ട്, തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഈ ആനയെ മയക്കുവെടി വെക്കാൻ പരിചയ സമ്പത്തുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പൊ അവരത് വ്യക്തമായിട്ട് ഇതൊരു വിശകലനം നടത്തി അല്ലെങ്കിൽ ഒരു അസസ്മെന്റ് നടത്തിയിട്ടേ അത് ചെയ്യുള്ളൂ, അല്ലാതെ പെട്ടെന്ന് എടുക്കില്ല. പിന്നെ നമ്മൾ സാധാരണ ഗതിയിൽ പറയാറുള്ള പിന്നെ കൈ എന്താ പറയാ, കൈ അബദ്ധം, കൈയബദ്ധം ചിലപ്പോ സംഭവിക്കാം. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും എന്തൊക്കെ ചെയ്യണമെന്ന് തമിഴ്നാട് വനം വകുപ്പിലെ വെറ്ററിനറി ഓഫീസേഴ്സിന് നന്നായിട്ട് അറിയാം, അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സിന് അറിയാം. കാരണം അവർ ധാരാളം ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. ഓൾ ഇന്ത്യ ലെവലിലും വരെ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുണ്ട് തമിഴ്നാട്ടിലും കേരളത്തിലും. അതാണ് എന്തായാലും അതുകൊണ്ട് തന്നെ അതൊക്കെ നോക്കിയ ശേഷമേ ഈ മയക്കുവെടി എന്നുള്ള നീക്കത്തിലേക്ക് എത്തുകയുള്ളൂ എന്നാണ്. വളരെയധികം നന്ദി ഡോക്ടർ പി എസ് ഈസ ഞങ്ങളോട് ഈ സമയത്ത് സംസാരിച്ചതിന്.